ഹായ് ഓൾ, വെൽക്കം ടു മുന്നൂസ് പാഷൻസ്. ഇന്ന് ഒരു റഫല്ലോ കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മൈദ 1/2 കപ്പ്, ബേക്കിംഗ് പൗഡർ 1/2 ടീസ്പൂൺ, ബേക്കിംഗ് സോഡ 1/4 ടീസ്പൂൺ, ഉപ്പ് 1/4 ടീസ്പൂൺ. ഇത് നന്നായി മിക്സ് ചെയ്ത് 3 പ്രാവശ്യം അരിച്ചെടുത്ത് മാറ്റിവെക്കാം. നനവില്ലാത്തൊരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. അരക്കപ്പ് പൗഡേർഡ് ഷുഗർ കുറേശ്ശെയായി ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫി ആകുന്നതുവരെ ബീറ്റ് ചെയ്യണം. 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കുറേശ്ശെയായി ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള 2 ടേബിൾസ്പൂൺ മിൽക്ക് ചേർത്ത് കൊടുക്കാം. അരിച്ചു വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായി ചേർത്ത് കട്ടകളില്ലാതെ ഫോൾഡ് ചെയ്തെടുക്കാം. അരക്കപ്പ് ബദാം പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രീസ് ചെയ്തു വെച്ചിട്ടുള്ള മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എയർ ബബിൾസ് ഇല്ലാതിരിക്കാൻ നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കാം. 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത വെസലിൽ 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് പെർഫെക്റ്റായി ബേക്ക് ആയിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം നന്നായി ബീറ്റ് ചെയ്ത് വെക്കാം. നന്നായി ചൂടാറിയതിനു ശേഷം കേക്ക് മോൾഡിൽ നിന്ന് മാറ്റാം. 2-3 ഈക്വൽ പോർഷനായി കട്ട് ചെയ്തെടുക്കാം. ഐസിംഗ് ചെയ്യുന്ന സമയത്ത് കേക്ക് നീങ്ങിപ്പോകാതിരിക്കാൻ ബേസിൽ അല്പം വിപ്പിംഗ് ക്രീം തേച്ചു കൊടുക്കാം. ഷുഗർ സിറപ്പിന് പകരം അല്പം തണുത്ത പാലിൽ മിൽക്ക്മെയ്ഡ് ചേർത്താണ് കേക്ക് വെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി വിപ്പിംഗ് ക്രീം തേച്ച് ഐസിംഗ് ചെയ്യാം. എല്ലാ ഭാഗത്തും ഒരേപോലെ തേച്ചു കൊടുക്കാം. ഇതിന് മുകളിലായി അല്പം ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കാം. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ചെറുതായി നുറുക്കിയെടുത്ത തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇത് ചെറിയ ചൂടിൽ ഫ്രൈ പാനിലിട്ട് ഒന്ന് വെള്ളം വലിച്ചെടുക്കണം. കളർ മാറാതെ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് തയ്യാറാക്കുന്നത്.
ഇനി അടുത്ത കേക്ക് പീസും ഇതുപോലെ തന്നെ ഐസിംഗ് ചെയ്തെടുക്കാം. ക്രം കോഡ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ റെഫ്രിജറേറ്റ് ചെയ്യാം. അതിനുശേഷം വീണ്ടും വിപ്പിംഗ് ക്രീം തേച്ചു കൊടുക്കാം. സ്ക്രാപ്പ് ലൈനർ ഉപയോഗിച്ച് ഫിനിഷ് ചെയ്യാം. മുകളിലും സൈഡിലുമെല്ലാം ഡെസിക്കേറ്റഡ് കോക്കനട്ട് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഡെക്കറേഷന് വേണ്ടി കോക്കനട്ട് ബോൾസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഡെസിക്കേറ്റഡ് കോക്കനട്ടിലേക്ക് മിൽക്ക്മെയ്ഡ് ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. ഓരോ ബോളുകളാക്കി അതിനുള്ളിൽ ബദാം വയ്ക്കാം. ഓരോ ബോളും ഒന്നുകൂടി ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ മുക്കിയെടുക്കാം. ഇനി ചെറുതാക്കി നുറുക്കിയ ബദാം വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. റഫലോ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Wait for my next video. Till then, bye bye. Take care. Thank you for watching.